നമസ്കാരം. ഇന്ന് December 30. ഇനി രണ്ടസ്തമയങ്ങൾ കഴിഞ്ഞാൽ ഒരു പുതുവർഷം പിറക്കുകയായി. ഐശ്വര്യവും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു മത്സരം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഗൾഫ് മാർട്ട് കളേഴ്സ് ഓഫ് കുവൈറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓരോ പുതുവത്സരവും പ്രതീക്ഷയുടെ പുതുനാമ്പുകളാണ്. ലോകമെമ്പാടും പുതുവർഷപ്പിറവി കൊണ്ടാടുമ്പോൾ കുവൈറ്റ് മലയാളികൾക്കിടയിലും വിവിധങ്ങളായ ആഘോഷങ്ങൾ നടന്നു വരുന്നു. പ്രവാസ ലോകത്തെ പുതുവത്സര വിശേഷങ്ങളുമായി വീക്ക്ലി എക്സ്. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ 2010 365 സൂര്യഗോളവും കടലിൽ വീണലിയുമ്പോൾ ഒരു പുതുവർഷം പിറക്കുകയായി. ചുമരിലെ കലണ്ടറുകൾ മാറ്റപ്പെടും. നടപ്പുവർഷത്തിലെ നാൾവഴി പുസ്തകത്തിൻ്റെ അവസാന താളിലും പൂർണ്ണവിരാമ ചിഹ്നമിട്ട് ഓർമ്മകളെ നാം ചരിത്രത്തിൻ്റെ അലമാരമൂലയിലേക്ക് അവഗണിക്കും. പ്രതീക്ഷയുടെ പുത്തൻ ഡയറിയുമായി ഇനിയുമൊരു 365 സൂര്യോദയങ്ങൾ കൂടി കാണാമെന്ന ശുഭാപ്തിയിൽ പരസ്പരം ആശംസകൾ കൈമാറും. ഓരോ പുതുവർഷവും ഒരലിഞ്ഞുതീരലാണ്. ആയുസ്സിൻ്റെ പുസ്തകത്തിലെ വിലപ്പെട്ട ഇതളുകളുടെ അടർന്നുപോകൽ. ഇങ്ങനെ ഓരോ ഇതളും നിറം മങ്ങി അടർന്നടർന്ന് പൂർണ്ണമായും ചരിത്രമായേക്കാവുന്ന നാളെയെക്കുറിച്ചുള്ള ഒരോർമ്മപ്പെടുത്തൽ കൂടിയാണത്. ചരിത്രവും വർത്തമാനവും തമസ്കരിക്കുകയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയിൽ പലപ്പോഴും ജീവിക്കാൻ പോലും മറന്നുപോവുകയും ചെയ്യുന്ന ശരാശരി ഗൾഫുകാരന് പിറക്കാനിരിക്കുന്ന പുതുവത്സരത്തെക്കുറിച്ച് എന്താണ് പറയാനുണ്ടാവുക? വീക്കിലി എക്സിനു ലഭിച്ച പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും ഒരുപോലെയാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നിട്ടായിട്ട് ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയാൽ ഞങ്ങൾ ലീവിന് പോകുമ്പോൾ ഞങ്ങൾ ലീവ്, അതുവരെ ഒരു ലീവില്ല, റെസ്റ്റ് ഇല്ലാത്ത ജോലിയാണ്. നമ്മളെ ഇതാ കണ്ടില്ലേ, ന്യൂ ഇയറിൻ്റെ ആഘോഷത്തിൻ്റെ തിരക്കിലാണ് നമ്മൾ ലോകം ആഘോഷിക്കുന്നത്. നമ്മളിങ്ങനെ ചട്ടിയിൽ തിളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇത് തന്നെ നമ്മൾ ആഘോഷം. നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, പിന്നെ ആഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കുടുംബത്തിലെ പരാബ്ദങ്ങളും, നമ്മൾ 10-15 വർഷമായി ഇവിടെ. നമുക്കിപ്പോൾ മേൽഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടിയിട്ട് വേണം നമ്മളുടെ കുടുംബം കഴിയണം, 5-6 കുടുംബം വയറ് കഴിയണം ഇവിടെ നിന്ന് കിട്ടിയിട്ട്. പിന്നെ അപ്പോൾ നമ്മൾ പണി ആഘോഷത്തിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം തോറും നമുക്ക് ലോസായിക്കൊണ്ടിരിക്കുകയുള്ളൂ. ജോലിക്ക് പോകുന്ന തിരിച്ചു വരുന്നു, അതിലായ ഒരു പുതുവർഷം എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാകുന്നത്. നമുക്ക് നാട്ടിലൊരു വെക്കേഷൻ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു പുതുവർഷത്തിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടായി. ഇവിടെ നമുക്കൊരു പുതുവർഷത്തിൻ്റെ ഫീലിങ്സ് ഉണ്ടോ എന്ന് പോലും മനസ്സിലാവുന്നില്ല. നമ്മളിവിടെ ആഘോഷിക്കാൻ വന്നതല്ല, ജോലിയെടുത്ത് ജീവിക്കാൻ വന്ന ആഘോഷം വേണം. നമ്മളിവിടെ ജീവിക്കാൻ വന്നിരിക്കുക, നമ്മളെ അരച്ചാൻ വയറിന് വേണ്ടിയാണ് ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നത്. പിള്ളേർക്ക് വേണ്ടിയാണ് നമ്മൾ സെലിബ്രേഷൻ മുഴുവൻ ഇവിടെ നടത്തുന്നത്. പിള്ളേരുടെ ഇതാണ്, പിള്ളേർക്ക് വേണ്ടി നമ്മളിവിടെ ആഘോഷിക്കുന്നത്. ഇവിടെ എന്ന് പറയുന്ന ലൈഫ് നമ്മുടെ സ്പോയിലാകുക. ഗൾഫ് എന്ന് പറയുന്നത് നമുക്ക് യാതൊരു ലൈഫും ഇല്ല, രാവിലെ രാവിലേക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു എന്നുള്ളതുള്ളൂ. പുതിയ വർഷത്തിലാവാൻ കൂടുതൽ പഠിക്കാനുണ്ടോ സ്കൂളിൽ? അത്ര അത് വേറെ ഒന്നുമില്ല. എല്ലാവരും പറഞ്ഞ 2012 ലോകം അവസാനിക്കുന്നു, പക്ഷേ ഇത് പുതിയ വർഷത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ആരാഞ്ഞ് സംഘടനാ നേതാക്കളിലും സാംസ്കാരിക നായകരിലും പെട്ട ചിലരെ ഞങ്ങൾ സമീപിക്കുകയുണ്ടായി. അവരുടെ ആശംസാ വാക്കുകളിൽ നിറയെ മുഖ്യധാരാ പൊങ്ങച്ചങ്ങളുടെ ക്ലീഷെ ഡയലോഗുകൾ മാത്രമായിരുന്നു. എന്നാൽ കടത്തിനും കടപ്പാടുകൾക്കുമിടയിൽ ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ ബന്ധപ്പെടുന്ന, അതേസമയം പ്രവാസലോകത്തെ കെട്ടുകാഴ്ചകളുടെ പൊതുരംഗങ്ങളിൽ ഒരിക്കലും പ്രത്യക്ഷപ്പെടാത്ത ശരാശരി പ്രവാസികളിൽ ചിലരുടെ വാക്കുകൾ പ്രതിധ്വനിപ്പിച്ചത് ഉരുകിയില്ലാതാകുന്ന മെഴുകുതിരിയുടെ ആത്മസങ്കടങ്ങളായിരുന്നു. ചുറ്റും വെളിച്ചം പടർത്തുമ്പോഴും സ്വയം എരിഞ്ഞുതീരുന്ന മെഴുകുതിരിയേക്കാൾ മറ്റെന്തിനോടാണ് ഒരു ശരാശരി ഗൾഫുകാരനെ ഉപമിക്കാനാവുക? തിരിഞ്ഞു നോക്കുന്നേരം നഷ്ട, കാരണം ജീവിതം ഇല്ല, രണ്ടാറ്റോട്ട് നിൽക്കുന്നുമില്ല. ആ ഒരു അവസ്ഥയിലാണ് വല്ലാത്തൊരു ജീവിതമില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നാട്ടിലെ ശരിക്കും നഷ്ടബോധം തന്നെയാണ്. ഇത് എല്ലാവർക്കും തന്നെ ഉണ്ടാവും. നാട്ടിലെ പോലുള്ള ആ ഒരു ഫ്രീഡമോ കാര്യങ്ങളൊന്നും നമുക്കിവിടെ ഇല്ല. പിന്നെ എല്ലാവരും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടെല്ലാം പോകുന്നു. നഷ്ടബോധമുണ്ട്. നാട്ടിൽ നിന്ന് പോകുന്ന കഴിഞ്ഞപ്പോഴേ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് സത്യത്തിൽ. പിന്നെ ഇവിടെ വന്ന് നമ്മൾ നാട്ടിലൊരു ജീവിതമാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നാട്ടിൽ ജോലിക്ക് പാട്, ഇവിടെ ആണെങ്കിൽ ജോലി സാധ്യതയുള്ളുണ്ട്. അങ്ങനെ ഉദ്ദേശിച്ചാണ് ഇവിടെ വന്ന്. പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് അഡിക്റ്റ് ആകുന്നത് പോലെ നമ്മൾ അഡിക്റ്റായി പേര് ഇവിടുന്ന് പോകാൻ എടുക്കുകയല്ലോ. ഞാൻ ഓരോ വർഷം കഴിയും തോറും ജീവിതം എല്ലാം വളരെ ബുദ്ധിമുട്ടായി നിറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ്. പുതുവർഷത്തെ ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ ഒന്നല്ല കാണുന്നത്. ആ നമ്മുടെ ജീവിതം അങ്ങനെ നശിച്ചുകൊണ്ട് പോവുകയല്ലേ. നാടുമില്ല, വീടും കുടുംബവും ഇല്ലാണ്ട് ഇവിടെ വന്നിട്ട് നമ്മൾ ജോലിയെടുത്ത് ജീവിക്കും. ഇന്ന് പ്രവാസ ലോകത്ത് നടക്കുന്ന ആഘോഷങ്ങളെല്ലാം വെറും ചമയങ്ങൾ മാത്രമാണെന്നും
മാനവികതയും സാംസ്കാരിക ഔന്നത്യവും പ്രകടമാക്കേണ്ട ഉത്സവാഘോഷങ്ങൾ തിന്മയുടെയും ലഹരിയുടെയും അവസരങ്ങൾ മാത്രമായി തരം താഴുന്നുവെന്നും ഇവർ പരിതപിക്കുന്നു. എല്ലാവരും പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആഘോഷമാണെന്നല്ലാതെ ഒരു ആഘോഷമായിട്ട് കാണുന്നില്ല. കാരണം ഇന്നലെ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞുകൊണ്ട് ആഘോഷത്തിലാണ്, പക്ഷെ നിൽക്കാൻ നേരുന്നില്ല. നാലുകാലം വരെ ആഘോഷം ഒരു മീഡിയ അടിച്ചു പൊളി ഓവറാകുമ്പോൾ അത് ഇപ്പോൾ ഇവിടെ ഇന്നലെ തന്നെ അടിയും ബഹളവും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. തമ്മിൽ നമ്മുടെ നാട്ടുകാർ തന്നെ തിരുവനന്തപുരം കാസർഗോഡ് തമ്മിൽ ഇടിയും ഒക്കെ പോലീസ് വണ്ടി വരലും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു കണ്ടില്ല. അപ്പോൾ എന്തെന്നാ അടിച്ച അതൊന്നല്ല അടിച്ചുപൊളി എന്ന് പറഞ്ഞ മനസ്സ് നമ്മളെല്ലാവരും കൂടി സന്തോഷമായിട്ടൊരു പാർട്ടി ഒക്കെയാണെങ്കിൽ അത് ഓക്കെ. ഇതല്ലാതെ ഇത് അതിൽ നിന്ന് തമ്മിൽ അടിച്ചു പൊളിക്കുക തല പൊളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേര് തന്നെ നമ്മുടെ മലയാളികളുടെ പേര് തന്നെ കളയാമെന്ന് മാത്രമേ ഉള്ളൂ അതിനകത്ത്. ഇവിടെ എന്തോ കള്ളുടിയും ഇതൊക്കെ തന്നെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ മൊത്തത്തിൽ. നേരത്തെ എന്താ ഇവിടെ കുറച്ച് തമിഴന്മാരൊന്നിരുന്ന് വെള്ളം അടിച്ചിട്ട് ഇവിടെ കിടന്ന് അടിയായിരുന്നു. ഈ പോക്ക് പോകുന്ന കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ സംസ്കാരവും കാര്യങ്ങളൊക്കെ കൂടെ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ആലോചിച്ച് ആ പഴയ തലമുറകൾ നടത്തിക്കൊണ്ടിരുന്ന രീതിയിൽ കുറച്ചുകൂടെ നമ്മുടെ സംസ്കാരം കീപ്പപ്പ് ചെയ്യത്തക്ക രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റുമെങ്കിൽ എല്ലാവരുമായിട്ട് എല്ലാവരും കാര്യങ്ങൾ ഷെയർ ചെയ്ത് സന്തോഷമായിട്ട് പോകാൻ പറ്റുമെങ്കിൽ നമ്മളൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നു. മറ്റെല്ലാ ഗൾഫ് രാജ്യങ്ങളിലും എന്നതുപോലെ കുവൈത്തിലും മലയാളി കൂട്ടായ്മകൾ സജീവമാണ്. ഓണവും ക്രിസ്മസും പുതുവത്സരവുമെല്ലാം ഭംഗിയായി ആഘോഷിക്കുന്നുമുണ്ട്. എന്നാൽ ഇത്തരം സംഘടനകളുടെ പ്രവർത്തനങ്ങൾ വെറും സ്റ്റേജ് ഷോകളിൽ ഒതുങ്ങിപ്പോകുന്നില്ലേ എന്ന് ആത്മപരിശോധന നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ചില പ്രവാസികളുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാ ആഘോഷങ്ങളിലും പ്രവാസികൾക്ക് വേണ്ടിയും പ്രത്യേകിച്ച് ക്യാമ്പുകളിൽ കഴിയുന്ന സാധാരണക്കാരിലും അതിലും താഴെ ജീവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയും അവരെ മുമ്പിൽ കൊണ്ടുവരാനായിട്ടും പ്രവർത്തിക്കുന്ന കുറേ സംഘടനകൾ, പ്രത്യേകിച്ച് ഒരിക്കലും പറയാൻ പറ്റില്ല ഒരു പ്രത്യേക സംഘടന ഇന്ന സംഘടന ചെയ്യുന്നു എന്ന് ഒന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. എല്ലാ സംഘടനകളും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. നല്ല ടിപ് ടോപ്പ് കോട്ടും ടൈയൊക്കെ ഇട്ട് ആൾക്കാരെ പോകുമ്പോൾ ക്ഷേമഐശ്വര്യങ്ങളൊക്കെ, പക്ഷേ സാധാരണക്കാരന് ഈ ചൂടും തീയുമായിട്ട് കളിക്കുന്നതിൻ്റെ പ്രയാസം പ്രവാസി സംഘടനകളും ഒന്നും കാണാതെ പോകുന്നുണ്ടെന്നൊരു വലിയൊരു സത്യമാണ്. ഈ സംഘടനകളിലാണെങ്കിൽ പോലും എന്താണെങ്കിലും പലപ്പോഴും അതൊരു കാട്ടിക്കൂട്ടലായിട്ട് മാറുന്നത്. സംഘടനകളിൽ കുറച്ച് ആൾക്കാരെ കൂട്ടി അവർക്ക് കുറേ ലാഭത്തിന് വേണ്ടി മാത്രം അല്ലാണ്ട് വേറെ പൊതുജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. ഇവിടെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടെ ഉള്ള പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിവുകളൊക്കെ പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് ഞങ്ങൾ ഈ സംഘടനകളെ കാണുന്നത്. കാണിക്കുന്നൊക്കെ ശരിയല്ലേ, പക്ഷെ അതിൻ്റെ നേട്ടമൊന്നും ആൾക്കാർ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. സാധാരണ ജനങ്ങൾക്ക് ഇവിടെ ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ ഈ സംഘടനകളെ ഒരു ഗുണവും ഉപകാരം ചെയ്തില്ല. ചുരുക്കം അതിപ്പോൾ ആരും തെറ്റ് പറഞ്ഞിട്ടോ കുറ്റം പറഞ്ഞിട്ടോ കാര്യങ്ങളില്ല. അതിപ്പോൾ ഇവിടുത്തെ ജോലിയുടെ സ്ഥിതിയാണ്. ചില വ്യക്തികളോ ചില കൂട്ടായ്മകളോ എങ്കിലും ഇതിൻ്റെ ഡെപ്തിലോട്ടിറങ്ങി ചില ഇതിൽ അർഹിക്കുന്നവർക്കും ആവശ്യപ്പെടുന്നവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ചില സംഘടനകളിൽ എങ്കിലും ഈ കുവൈറ്റിൽ ഇന്നുണ്ട്. അതിപ്പം ഗൾഫിലുള്ള എല്ലാ അസോസിയേഷനും ഞാൻ രണ്ട് മൂന്ന് കൺട്രിയിലുണ്ടായിരുന്നു. എല്ലാവരുടെയും പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് വലിയ ആഘോഷങ്ങൾ ചെയ്യുന്ന പരിപാടികളല്ലാതെ കുറച്ച് ക്രമപ്പെടുത്തി വെച്ചിരിക്കുന്ന പരമ്പരാഗതമായിട്ട് അവർ കാണിക്കുന്ന കുറച്ച് പരിപാടികളുള്ളതല്ലാതെ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരുവിധ പരിപാടികളും നടക്കുന്നില്ല. പക്ഷേ കുവൈറ്റിലെ ഇന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് അതിന് ചില ലിമിറ്റേഷൻ ഉണ്ട്. ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തക്ക രീതിയിൽ ഒരു കുറച്ചുകൂടെ നല്ല ജീവിതം കിട്ടത്തക്ക രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഈ അസോസിയേഷനിലൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഇവിടെ ജീവിക്കുന്ന സാധാരണക്കാർക്കും അതിലും താഴ്ന്ന നിലയിൽ ജീവിക്കുന്നവർക്കും മുമ്പോട്ട് വരുവാനും അവർക്ക് ഒരു പുതുവത്സരവും ഒരു സാമൂഹികമായിട്ടും ഒരു മുഖ്യധാരയിലെത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനും ഇവിടെയുള്ള എല്ലാ സംഘടനകളും ശ്രമിച്ചാൽ അതായിരിക്കും അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. കലണ്ടറുകൾ മനുഷ്യനിർമ്മിതങ്ങളാണ്. കള്ളിയും കളങ്ങളുമായി കാലത്തെ ചുമരുകൾക്കുള്ളിൽ തളച്ചിട്ടാലും സമയസൂചിയുടെ ചാട്ടത്തെ പിടിച്ചു നിർത്താനാവാത്തിടത്തോളം കാലം അത് പ്രവഹിച്ചു കൊണ്ടേയിരിക്കും. ആ പ്രവാഹത്തിൽ വൻമരങ്ങൾ കൊഴിഞ്ഞു വീഴും, പുതിയത് തളിർത്തുവരും. ചിലത് ചരിത്രമാകും, മറ്റു ചിലത് വാർത്തയാകും. പുതിയ ചില വാർത്തകളുമായി പുതിയ വർഷത്തിൽ വീക്കിലി എക്സ് വീണ്ടും എത്തും. അതുവരെ ഗുഡ് ബൈ.